സിനിമയിലെ ഏറ്റവും പ്രതിഭാധനരായ അഭിനേതാക്കളിൽ ഒരാളായിരുന്നു കെ വേണുഗോപാൽ എന്ന നെടുമുടി വേണു. അഭിനേതാവ്, നാടകപ്രവർത്തകൻ, പത്രപ്രവർത്തകൻ, പാട്ടുകാരൻ, ഇങ്ങനെ ഏതരെങ്കിലും നെടുമുടി വേണു മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരനായി നിലകൊണ്ടു. ഏത് വേഷവും അഭിനയിച്ചു ഫലിപ്പിക്കാൻ കഴിവുള്ള നടൻ. നായകനായും സഹനടനായും വില്ലനായും കൊമേഡിയനായും ഒക്കെ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നിരവധി. മലയാളത്തിലും തമിഴിലുമായി 500-ൽ അധികം ചിത്രങ്ങളിൽ വേഷമിട്ടു. അനന്യമായ അഭിനയ ശൈലിയും പ്രതിഭയും കൊണ്ടാണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളായി മാറാൻ നെടുമുടിക്ക് സാധിച്ചത്. 2 ദേശീയ അവാർഡുകളും 6 സംസ്ഥാന അവാർഡുകളും ആ അഭിനയ സമിതിയെ അടയാളപ്പെടുത്തി തിലകക്കുറിയായി നിലകൊള്ളുന്നു. ആലപ്പുഴയിലെ നെടുമുടിയിൽ അധ്യാപകനായിരുന്ന പി കെ കേശവൻപിള്ളയുടെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനായി 1948 മെയ് 22 നെടുമുടി വേണുവിൻ്റെ ജനനം. ആലപ്പുഴ SD കോളേജിലെ പഠനകാലത്ത് തന്നെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. കുറച്ചു കാലം പാരലൽ കോളേജ് അധ്യാപകനായും പ്രവർത്തിച്ചു. സഹപാഠിയായിരുന്ന ഫാസിലുമായി ചേർന്ന് മിമിക്രിയും നാടകങ്ങളും അവതരിപ്പിച്ചാണ് അദ്ദേഹം കലാരംഗത്ത് സജീവമാകുന്നത്. കോളേജ് കാലത്ത് തോപ്പിൽ ഫാസിയുടെ ഒരു സുന്ദരിയുടെ കഥ എന്ന സിനിമയിൽ മുഖം കാണിച്ചിരുന്നു. അക്കാലത്ത് കാവായം നാരായണപ്പണിക്കരെ പരിചയപ്പെട്ടു. അതോടെ അദ്ദേഹത്തിന്റെ നാടക സംഘത്തിൽ സജീവമായി. കുറച്ചു കാലം ജവഹർ ബാലഭവനിൽ നാടക അധ്യാപകനായും ജോലി ചെയ്തു. പിന്നീട് തിരുവനന്തപുരത്തേക്ക് തട്ടകം മാറ്റി. അവനവൻ കടമ്പയടക്കം കാവാലത്തിന്റെ പ്രശസ്ത നാടകങ്ങളിൽ അഭിനയിച്ചു. അക്കാലത്ത് കലാകൗമുദിയിൽ പത്രപ്രവർത്തകനായും ജോലി ചെയ്തിരുന്നു. 1978 അരവിന്ദന്റെ തമ്പിലൂടെയാണ് നെടുമുടി വേണു തന്റെ ചലച്ചിത്ര ജീവിതം സജീവമാക്കുന്നത്. പിന്നാലെ വന്ന ഭരതന്റെ ആരവവും തകരയും അദ്ദേഹത്തെ സമാനതകളില്ലാത്ത നടൻ എന്ന നിലയിലേക്ക് പ്രശസ്തനാക്കി. മലയാളത്തിലെ മികച്ച സംവിധായകരുടെ ചിത്രങ്ങളിലെല്ലാം മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. തിരുവനന്തപുരം ദൂരദർശന്റെ തുടക്കകാലത്ത് ശ്രദ്ധേയങ്ങളായ പരമ്പരകളിലും അഭിനയിച്ചു. കൈരളി വിലാസം ലോഡ്ജ് എന്ന ശ്രദ്ധേയ പരമ്പര സംവിധാനം ചെയ്തത് നെടുമുടി വേണുവാണ്. ചാമരം, ഒരിടത്തൊരു ഫയൽവാൻ, കള്ളൻ പവിത്രൻ, വിട പറയും മുൻപേ, യവനിക, അച്ചുവേട്ടന്റെ വീട്, അപ്പുണ്ണി, ഗുരുജി ഒരു വാക്ക്, പഞ്ചവടിപ്പാലം, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, മിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവെട്ടം, ഹിസ് ഹൈനസ് അബ്ദുള്ള, ഭരതം, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, സൈറ, മാർഗം എന്നി തുടങ്ങിയാൽ അനശ്വരങ്ങളായ കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിച്ച എത്രയോ സിനിമകൾ. ഇന്ത്യൻ, അന്യൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും ഇഷ്ടി, തയ എന്നീ സംസ്കൃത സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. തയ എന്ന സംസ്കൃത സിനിമയാണ് അദ്ദേഹം അഭിനയിച്ച് ഡബ്ബിംഗ് പൂർത്തിയാക്കിയ അവസാന ചിത്രം. കാറ്റത്തെ കിളിക്കൂട്, ഒരു കഥ ഒരു നുണക്കഥ, സവിധം, തീർത്ഥം, അമ്പടഞ്ഞാനെ തുടങ്ങിയ സിനിമകളുടെ രചയിതാവ് കൂടിയായി നെടുമുടി വേണു പൂരം എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. പരമ്പരാഗത കലകളിലും ഭാരതീയ നാട്യപദ്ധതിയിലുമുള്ള അപാര ജ്ഞാനം അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ പ്രതിഫലിച്ചിരുന്നു. ഈ അറിവും അസാമാന്യ താളബോധവും കൊണ്ട് സിനിമയിലും അരങ്ങിലും സോപാന സംഗീതാലാപനത്തിലും തിളങ്ങിയ നെടുമുടിയുടെ ജീവിതം അങ്ങേയറ്റം കലയ്ക്ക് സമർപ്പിതമായിരുന്നു. അടിമുടി കലാകാരനായിരുന്ന നെടുമുടി വേണു 2021 ഒക്ടോബർ 11 അന്തരിച്ചത്.